നമസ്കാരം. ബെറല്ല ഫർണിച്ചർ ബൈ ജിഷ്ണു എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു തേക്കൂട്ടിൽ ചെയ്തിട്ടുള്ള ഒരു ഓർക്കിഡിന്റെ 3 സീരീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു 3 സീരീസ് നമ്മളെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് നമ്മളടുത്ത് ഒരു കസ്റ്റമർ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചെയ്തതാണ് ഈ ഒരു ഓർക്കിഡിന്റെ 3 സീറ്റ്. അദ്ദേഹം എറണാകുളത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം കുവൈത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആള് നമ്മളെ ചാനൽ കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു 3 സീറ്റ് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു തേക്കിൽ ചെയ്തിട്ടുള്ള ഒരു 3 സീറ്റിന്റെ പോളിഷ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ നമുക്ക് ആദ്യം പരിചയപ്പെടാം. ഈ ഒരു 3 സീറ്റിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 68 ഇഞ്ചാണ്. ടോട്ടൽ വിഡ്ത് വരുന്നത് 25 ഇഞ്ചും. അതേപോലെ നമ്മളെ ഇന്നറിൽ ഈ സീറ്റിംഗ് സ്പേസ് നമ്മൾ 60 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 5 അടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ 3 പേര് കൺജസ്റ്റഡ് അല്ലാതെ ഇരിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഹെഡ് വാങ്ങിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ 26 റീപ്പറുകൾ കൊടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് കനമുള്ള 1 ഇഞ്ച് വീതിയിലുള്ള റീപ്പറുകൾ 26 എണ്ണം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഹാൻഡിൽ സെക്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റീപ്പർ ഇവിടെ 10 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആ സൈഡ് 2 സൈഡിലും ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള ആനികൾ നമ്മൾ പിന്നെ ഗണ്ണാണി അല്ലാതെ നമ്മൾ പ്രത്യേകം തുളച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ആനകളും അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ലൈഫ് നമുക്ക് ഫർണിച്ചറിന് ലഭിക്കും. ഈ ഒരു വാങ്ങുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1/2 ഇഞ്ച് പലകയാണ് തിക്നെസ്, 1/2 ഇഞ്ച് തിക്നെസ് ഉള്ള പലകയാണ് കുടുക്കിയിട്ടുള്ളത്. അത് നമ്മൾ 3 ഇഞ്ച് വീതിയിൽ 1 ഇഞ്ച് തിക്നെസ് ഉള്ള ഫ്രെയിമിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 3 ഇഞ്ച് വീതി അതേപോലെ 1 ഇഞ്ച് തിക്നെസ് ആണ് ഇത് ഇങ്ങനെ വരുന്നത്. പിന്നെ 1/2 ഇഞ്ച് പലകയാണ് ഇവിടെ കുടുക്കിയിട്ടുള്ളത് 2 സൈഡിലായിട്ട്. ഇതിന്റെ കുശിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഈ കുശിന് റോസ്ലി എന്ന് പേരുള്ള റെക്സിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് കസ്റ്റമർ നമ്മളോട് ആ ഒരു മെറ്റീരിയലാണ് ആവശ്യപ്പെട്ടത്. അപ്പൊ നമ്മൾ ഈ ആ ഒരു മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ 9 mm പ്ലൈവുഡിനകത്ത് 32 ഡെൻസിറ്റി വരുന്ന ഡ്യൂറോഫ്ലെക്സിന്റെ ഫോമിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. 32 ഡെൻസിറ്റി ഫോം ഇട്ടുകൊണ്ട് തന്നെ ചപ്പി പോവുക കുഴിഞ്ഞു പോവുക അങ്ങനത്തെ പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് ഇരിക്കാനും നല്ല കംഫർട്ട് ഉണ്ട് ഇത്. പിന്നെ ഈ ഒരു റെക്സിന്റെ ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാഷബിൾ ആണ്. ഇത് ക്ലീൻ ചെയ്ത് വെള്ളം നനച്ച് തുടച്ചിട്ട് അതേപോലെ വെള്ളം ക്ലീൻ ചെയ്തായിട്ട് എടുക്കാൻ പറ്റും. ഇതിന്റെ ഒരു ഡീമെറിറ്റ് പറയുന്നത് നമ്മൾ കുട്ടികളൊക്കെ ബ്ലേഡ് വെക്കുക അതേപോലെ പേന കൊണ്ട് വരയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നത് അതാണ് ഇതിന്റെ ഒരു ഡീമെറിറ്റ് വരുന്നത്. പക്ഷേ ബാക്കി എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ നല്ല ഇരിക്കാനും നല്ല കംഫർട്ടായുള്ള ഒരു മെറ്റീരിയലാണ് റോസ്ലി എന്ന് പേരുള്ള ഈ കുഷിന്. ഈ ഒരു 3 സീറ്റ് നമ്മള് നന്നായി ഉണങ്ങിയ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്, ഉണങ്ങിയ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോ ഫർണിച്ചർ ചെയ്യുമ്പോഴും അത്തരത്തിലാണ് ചെയ്യുന്നത്. എത്രത്തോളം മരം ഉണങ്ങുന്നു അത്ര കണ്ട് നമുക്ക് ഡ്യൂറബിലിറ്റി വർദ്ധിക്കും. അപ്പം എപ്പോഴും ഫർണിച്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ അത്തരത്തിൽ ചെയ്യാനും ശ്രദ്ധിക്കുക. അതേപോലെ ഇതിന്റെ പോളിഷ് വർക്ക് നമ്മൾ സാൻഡർ വർക്കിന് ശേഷം നമ്മൾ 100 ന്റെ റോൾ പേപ്പർ അപ്ലൈ ചെയ്ത് അതിനുശേഷം ഒരു കൂട്ട് സീലർ അടിച്ച് അതിനുശേഷം നമ്മൾ ഈ ആണിത്തുളകളെല്ലാം പുട്ടി സെറ്റാക്കി ഇട്ട് അതിനുശേഷം നമ്മൾ 150 ന്റെ വാട്ടർ പേപ്പർ ഇട്ട് അതിനുശേഷം നമ്മൾ 2 കോട്ട് സീലർ ആഡ് ചെയ്തു. പിന്നെ ഒരു 300 ന്റെ പേപ്പറും വാട്ടർ പേപ്പർ ഇട്ട് അതിനുശേഷമാണ് നമ്മൾ ക്ലിയർ അടിച്ചിട്ടുള്ളത്. മെലാമിൻ മാറ്റ് ആണ് അടിച്ചിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലൊക്കെ ഫർണിച്ചറുകൾ ആവശ്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ നൽകുന്നുണ്ട്. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി പോളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.